outside, very strong winds, sandstorm, terrible. So, now alis na tayo. Yung right side po yung Emirates Palace. Ayan. Hindi na po tayo napunta dyan dahil napakalakas po ng hangin tsaka ng buhangin, sandstorm. Ito po yung Emirates Palace. May patawid pa. Ayan. Sa signal po tayo. Hinto muna. Ayan. Nandito na po tayo sa Abu Dhabi. Napakalakas pa rin po ng hangin, sandstorm, at the same time nasa Abu Dhabi na po tayo, Abu Dhabi area. Ayan. Ito po yung Corniche area na po yan. Pabalik na po tayo. Sandstorm pa din. Lakas nga ng hangin sa labas. Grabe. Ito po yung ad ko dati. Ngayon adnock na. Ito po yung Abu Dhabi area, no? Ito ang Khalidia area. Sandstorm din. Hinto lang muna tayo. Stop signal. Grabe, napakalikabok na mukha ko ngayon. Lumabas kasi ako eh. Family Park. Basta sandstorm kaya medyo walang katao. Yung may sasakyan lang ang pwedeng lumabas ngayon. Pag walang sasakyan, ako, liligo kayo sa alikabok. What's that, Paisa? Sure. Gloves? For what? Safety. Ayan. Ito po yung tunnel nila. Nahuli pa ako sa video. Yan. Medyo mahaba-haba po itong tunnel. Hanggang doon po yun sa sa may school yata. May kahabaan to ito para medyo mapabilis po yung
transportation. Kasi pag doon sa taas, medyo ma-traffic. Ayan. Dito po yan sa Abu Dhabi area. City ng Abu Dhabi. See the bike. Napaka-ingay mo. Yan po. Grabe yung Sandstorm ngayon ha. Malakas ang hangin. Malakas pati yung Sandstorm. Munti ka na nga ako malipad eh. Ang lakit-lakit ko na sa likabok. Malapit na po tayong palabas. Ayan, lalabas na ang end ng tunnel. Ayan. Paglabas mo, Sandstorm, tumawag sa kanya. Ayan, sa labas po tayo. Papunta na po tayo ng Dubai. Kenya. എന്താ അബുദാബിയിൽ പെരുംജാതി കാറ്റുണ്ടാ. Salita mo na siya. പുറത്തിറങ്ങി നിൽക്കാൻ പറ്റില്ല, നാളെ തട്ടുന്നു. Ayan. നിങ്ങളെ ബക്കറ്റിൽ കുറച്ച് ചായപ്പൊടി ഉണ്ട്, വന്നിട്ട് ശരിയാക്കി തരുന്നു. രാവിലെ അസീസ് ചായ ഉണ്ടാക്കിയാൽ ഞാൻ ചായ ഉണ്ടാക്കിയത്. ചായപ്പൊടിയുടെ പാത്രം തുറന്നത് അവൻ നല്ല ടൈറ്റ് ആക്കിയ. ഞാൻ തുറന്നവിടെ കയ്യിൽ നിന്ന് സ്ലിപ്പായിട്ട് ചായപ്പൊടി പാത്രം കയ്യിൽ നിന്നാണ് വീണത്. എന്നിട്ട് പറയണേക്ക്. എന്നിട്ട് നോക്കുമ്പോ മൊത്തം ഇങ്ങനെ ബക്കറ്റ് കൂടി നിലത്തു കൂടിയും ആ ടേബിളും കൂടി മൊത്തം. ലാസ്റ്റ് വാക്കം ഇങ്ങനെ ഓണാക്കി വാക്കം വെച്ചിട്ട് ഒരുപാട്. അപ്പൊ എനിക്ക് പോരാൻ കസ്റ്റമർ കൂടി വന്നു 2-3 ഫോൺ. അതില് വേഗം വാക്കം അവരുടെ ലാസ്റ്റ് കേട്ടില്ല. പുതിയ മോഡലിലായിരുന്നു. ഫുള്ളായിട്ട് കയ്യിൽ നിന്ന് പാത്രം പോയില്ലേ, കയ്യിൽ നിന്ന് സ്ലിപ്പായിട്ട് നിലത്ത് വീണില്ലേ. Yan ang buhay namin dito. ഒക്കെ നിലത്ത് കൂടെ ഒരു ലേസിന്റെ അടിയിൽ. അപ്പൊ നോക്കുമ്പോ അസീസ് നിങ്ങളെ ബക്കറ്റ് കൊണ്ട് പോകാൻ ഞാൻ പറഞ്ഞാണ് വെച്ചാൽ ഞാൻ വന്നിട്ട് ഞാൻ കൊണ്ട് ക്ലീൻ ആയിക്കോട്ടെ. Yan, malapit na po tayo sa pineapple building. ബക്കറ്റ് കൂടി ആളുള്ള ഗ്ലാസ് കൂടി ഞാൻ പറഞ്ഞില്ലേ, നേരെ ഇളകി വൈകിക്കുക. പിന്നെ ഈ പൈനാപ്പിൾ ബിൽഡിംഗ് കഴിഞ്ഞിട്ട് എവിടെ പെട്രോൾ പമ്പ് കിട്ടുക? Kahanap siya ng petrol pa. ഞാൻ ഇപ്പൊ തിരിച്ച് മുസഫിക്ക് വന്നുകൊണ്ട് അബുദാബി. I think this one, the right side, Faisal, have next the pineapple building. I think. ഓക്കെ, ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ലൈറ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ. നിങ്ങൾ അൽവാദ ഇന്ന് അബുദാബി പോവാ, അൽവാദ നമ്മൾ പോവാം. അല്ല നിങ്ങൾ പോകുന്നുണ്ട് പകലെപ്പോഴേലും സ്പ്രേ വാങ്ങുന്നുണ്ടെന്ന് അറിയാൻ. പല എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകണ്ടേ വാങ്ങുകൊണ്ടാണ്. ഇതൊന്നും വാങ്ങും. Pineapple building po yan. എങ്ങനെ ആയിക്കോട്ടെ. നോക്ക നൗഷാക്ക് ഇന്ന് രാവിലെ വന്നേക്കേ എന്തെന്നാലും നിങ്ങൾ വിളിക്കാൻ എന്താ വരാമെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു നിങ്ങളെല്ലാം വിളിക്കണ്ടേ, നിങ്ങളെന്താ വിളിക്കാമെന്ന് വെച്ചു. ഞാൻ രാവിലെ വിളിച്ചപ്പോൾ നമ്പർ സ്വിച്ച് ഓഫ് ആയിരുന്നു നിങ്ങൾ തന്നെ. അപ്പോൾ ഞാൻ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ടില്ല. എന്തായാലും നമ്പർ സ്വിച്ച് ഓഫ്. പിന്നെ മനൂപിനെ കൂട്ടി പോയി തന്നെ രാത്രി 1:30 വന്നപ്പോൾ. ഞാൻ ഉറങ്ങിയപ്പോൾ 2:45 ഇന്നലെ പകൽ ഉറങ്ങിയിട്ടും കൂടിയില്ല. ഞാൻ ഉറക്കം വരാൻ 2:45 വരെ ഓർമ്മയുണ്ട്. അത് എന്താ പറയുന്നത്? Abu Dhabi area pa rin po ito, Cornish area. എന്നിപ്പോ മീനെ പോയി എന്താ ഈത്തപ്പഴം മേടിക്കാനോ? ഏതാണ് സ്മോൾ എടുത്തുക്കണോ? സ്മോൾ ആയാലും മീഡിയാലും കുഴപ്പമില്ല, അത് കട്ട് ചെയ്ത് ചെറുതാക്കാം. എനിക്കൊന്നും മതി. പക്ഷെ ഞാൻ റൂമിൽ നിന്ന് നിർത്തിന്ന് വന്ന് മാമ ഇങ്ങനെ കുടുങ്ങുന്നു ഇടക്കിടക്ക് പറയല്ലോ. ആന്ന് ഇവിടെ നിർത്തണ്ടേ നിങ്ങൾ കേട്ടില്ലേ? ഞാൻ എന്താ നൗഷാക്ക പെട്ടെന്ന് പറഞ്ഞപ്പോ അതുകൊണ്ട് എടുത്താണ്. See you guys.